السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. دعوة إسلامي ميديا قرآن بدنا نوتي أن بعد سرقة تلك أمينين غلا يا رجل تشيرن دنيا كرو تشولا بشيء تلك نمرة سبجتي اتشيرن ديكيا വളരെ വിശാലമായി ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറയുന്നുണ്ടെങ്കിലും ചുരുങ്ങിയ നിലക്ക് അതിനെ അവതരിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ദക്കറൽ ഉലമാഉന ഹലായിഖ തഖൂമു മിൻ ഖുബൂരിഹിം അലാ ഹാലതിഹിം അല്ലതീ കാനൂ അലൈഹാ ഫിദ്ദുനിയ. ഖബറുകളിൽ നിന്ന് ആളുകൾ മഹ്ശറിലേക്ക് പോകുന്ന സമയം ഏതൊരവസ്ഥയിലാണോ അവർ മരണപ്പെട്ടത്, ആ രീതിയിൽ തന്നെയായിരിക്കും അവരുടെ യാത്ര. അഥവാ അൽ കബീറു കബീറും സഗീറു സഗീർ, വലിയ ആള് വലിയ ആളുടെ അതേ രൂപത്തിലും ചെറിയ ആള് അതേ രൂപത്തിലും തന്നെയാണ്. അവരുടെ നീളവും അവരുടെ കനവും അവരുടെ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഏതു രീതിയിലാണോ ഉള്ളത് അതേപോലെ തന്നെ. അതേസമയം വിദാ ദഹറുൽ ജന്നത്ത് ദഹറു ഷബാബൻ സാനിയ, അവർ സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്നലെ നാം സൂചിപ്പിച്ചതുപോലെ 33 വയസ്സുള്ള ചെറുപ്പക്കാരുടെ രൂപത്തിലായിരിക്കും അവർ ഉണ്ടാവുക. ഇതസ്തഖറ അഹ്റുൽ ജന്നത്തി ഫിൽ ജന്നത്തി വഅഹ്റുൻ നാരി ഫിന്നാർ. സ്വർഗനിവാസികൾ സ്വർഗത്തിലും നരകത്തിൻ്റെ ആളുകൾ നരകത്തിലും കടന്നു കഴിഞ്ഞാൽ യുഅതാബിൽ മൗതി കകബിശിൻ അംലഹ, നല്ല ഒരു ആട്ടുംകൂട്ടിൻ്റെ രൂപത്തിൽ മരണത്തെ അവിടെ കൊണ്ടുവരും. ഹത്താ യഖിഫ ബൈനൽ ജന്നത്തി വന്നാർ, നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ആ മരണത്തെ കൊണ്ടുവരപ്പെടുന്നു. മരണത്തെ ഒരു ആട്ടുംകുട്ടിയുടെ രൂപത്തിലേക്ക് അള്ളാഹു തആല സൃഷ്ടിച്ചതിന് ശേഷമായിട്ട്. വിനാദി മുനാദിഞ്ഞ അഹ്റുൽ ജന്നത്തി ഹൽ തഅരിഫൂന ഹാദാ, സ്വർഗനിവാസികളോട് വിളിച്ചു ചോദിക്കും ഇതാരാണെന്ന് നിങ്ങൾക്കറിയുമോ. ഫയഖൂലൂന ഹാദാ അൽ മൗത്ത്, ഇതാണ് മരണം. ഫദബഹൂഹു ഹത്താ ലാ നമൂത്ത അബദാ, അതെ, നിങ്ങളതിനെ കൊന്നുകളയുക, അതിനെ നിങ്ങൾ വധിച്ചു കളയണം, മരണത്തെ നിങ്ങൾ മരിപ്പിക്കണം. ഇനി ഞങ്ങൾക്ക് മരണമിൽ ഉണ്ടാകാതിരിക്കാൻ മരണത്തെയും നിങ്ങൾ വധിക്കണം എന്നവർ പറയും. പുനാദി മുനാദിഞ്ഞാഹലന്നാർ ഹൽ തഅരിഫൂ ഹാദാ, നരകനിവാസികളോടും ചോദിക്കും ഇതാരാണ് എന്ന്. അവർ പറയും ഹാദാ അൽ മൗത്ത്, ഇത് മരണമാണ് എന്ന്. ലാ തദ്ബഹൂഹു അസല്ലാഹു അൻ യഖ്ളി അലൈനാ ബിൽ മൗത്ത് ഫനസ്തരീഹമേൽ അതാവ്, ദയവ് ചെയ്ത് നിങ്ങൾ ആ മരണത്തെ മരിപ്പിക്കരുത് കേട്ടോ, ഞങ്ങൾക്ക് ഇനിയും മരണമുണ്ടായേക്കാം. അങ്ങനെ ആ മരണം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ശിക്ഷകളിൽ നിന്ന് ഞങ്ങൾക്കൊന്ന് സമാധാനം കൊള്ളാമല്ലോ, അതുകൊണ്ട് മരണത്തെ നിങ്ങൾ കൊല്ലരുതേ എന്നവർ പറയും. ഫഖാല ഫയദ്ബഹുബൈനൽ ജന്നത്തി ഫയദ്ബഹുബൈനൽ ജന്നത്തി വന്നാർ, നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും മധ്യേ വെച്ച് മരണത്തെ വധിക്കുകയാണ്. സുമ്മയുനാദി മുനാദിൻ യാ അഹ്ലൽ ജന്നത്തി ഖുലൂദും ബിലാ മൗത്ത് യാ അഹ്ലൽ നാരി ഖുലൂദും ബിലാ മൗത്ത്, സ്വർഗനിവാസികളോട് വിളിച്ചു പറയും സ്വർഗനിവാസികളെ, നിങ്ങൾ ശാശ്വതമായി മരണമില്ലാതെ അവിടെ വസിക്കുക. നരകനിവാസികളോടും വിളിച്ചു പറയും നിങ്ങൾ നരകത്തിൽ വസിച്ചു കൊള്ളണം, ശാശ്വതമായി നിങ്ങൾക്ക് ഇനി മുതൽ മരണമില്ല. ആ സമയം ഫഹീന ഇദിന ഫ്രഹു അഹ്ലൽ ജന്നത്തി ബിൽ ഖുലൂദ് ഫീഹാ, സ്വർഗനിവാസികൾ അവിടെ നിന്നും കഴിയാമെന്ന സന്തോഷത്തിൽ അവർ നിലകൊള്ളുകയും നരകത്തിൻ്റെ അഹലുകാർ അവർക്ക് ഇനി മരണമുണ്ടാകില്ല എന്ന ദുഃഖത്തോടുകൂടെ ആ അദാബ് അനുഭവിച്ചുകൊണ്ട് അവർ കഴിഞ്ഞുകൂടുകയും ചെയ്യും. പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട് ആരാണ് മരണത്തെ വധിക്കുക. യഹ്യ ബിൻ സക്കരിയ്യ അലൈഹിസ്സലാം ആണെന്നൊരു അഭിപ്രായം, അതല്ല, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് ആ മരണത്തെ വധിക്കുന്നത് എന്ന് മറ്റൊരു അഭിപ്രായവും ഉണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു മാതങ്ങൾ പറയുകയാണ്, ബൈനമാ അഹ്ലുൽ ജന്നത്തി യതലദദൂന ഫീഹാ, സ്വർഗനിവാസികൾ സ്വർഗത്തിൻ്റെ എല്ലാ സുഖങ്ങളും ആസ്വദിച്ചു കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഒരു വിളിയാളം ഉയരുന്നതാണ്. വൈദാ അന്നിദാഉ മിൻ ഖിബലില്ലാഹി തആല ഇൻ തരിഖ് യാ ജിബ്രീൽ ഇലൽ ജിനാൻ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയും ജിബ്രീലെ നിങ്ങൾ സ്വർഗങ്ങളിലേക്ക് പോകൂ. എന്നിട്ട് ബഖ്തിനാ ബിഹദീറത്തിൽ ഖുദുസ്, ഹദീറത്തുൽ ഖുദുസ് എന്ന പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ ഒരു പ്രത്യേക പ്രവിശ്യ ഒരു ഭാഗമാണത്, അതിനെ നിങ്ങൾ കൊണ്ടുവരണം. അതെന്തിനി ഉദീഫ ഫിഹാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തുഹു, ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ഒന്ന് സൽക്കരിക്കട്ടെ.
എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഹദീറത്തുൽ ഖുദ്സ് എന്ന സ്വർഗത്തിൻ്റെ പ്രത്യേകമായ ഒരു പ്രവിശ്യയെ അവിടെ ഹാജരാക്കുവാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്. അങ്ങനെ ഹദീറത്തുൽ ഖുദ്സിനെ കൊണ്ടുവരപ്പെട്ട് സ്വർഗത്തിൻ്റെ വിശാലമായ പ്രദേശമാണത്. ആ പ്രദേശത്തെ കൊണ്ടുവരികയും സ്വർഗലോകത്തുള്ള സത്യവിശ്വാസികളായ ഹബീബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവിടുത്തെ സഹാബത്ത്, അവിടുത്തെ അനുയായികൾ, അവിടുത്തെ ഉമ്മത്തുകൾ മുഴുവൻ അമ്പിയ മുർസലുകളെയും അവിടെ ഹാജരാക്കുകയും അവർക്കൊക്കെയും പ്രത്യേകമായ ഒരു വിരുന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിലായി നമുക്ക് കേൾക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.